എൻ്റെ മോൻ പറഞ്ഞു എന്നോട്, ഒരു കട തുടങ്ങിയാലോ നാട്ടുപുറത്തുനിന്ന്. ഞാൻ പറഞ്ഞു വെരി ഗുഡ്, നല്ല ഐഡിയ. കാരണം അല്ലാന്ന് പറഞ്ഞാൽ തർക്കിക്കാൻ വരും. പിന്നെ നമ്മളിതിന്റെ നമ്മുടെ സമയം കളയുന്നേ. പിറ്റേ ദിവസം പറഞ്ഞവൻ അപ്പൊ കട തുടങ്ങിയ ഒരു പ്രശ്നമുണ്ട്, കടം പോകും, നാട്ടുകാരാണ്, അപ്പൊ നമുക്ക് അങ്ങനെ കൊടുക്കാതിരിക്കാൻ പറ്റില്ല, കട പൂട്ടിപ്പോകും. ഞാൻ പറഞ്ഞു വെരി ഗുഡ്, ഇതാണ് കട തുടങ്ങണ്ട. പിന്നെ പറഞ്ഞു ടൗണിൽ തുടങ്ങിയാലോ ഒന്ന്. പിറ്റേ ദിവസം അതിന്റെ കുറെ ബുദ്ധിമുട്ടുകൾ അവൻ പറഞ്ഞു. ബുദ്ധിമുട്ടുകളില്ലാതെ ഇവിടെ ഒന്നുമില്ലല്ലോ. പിന്നെ അവൻ പറഞ്ഞു കേരളത്തിലൊന്നും ശരിയാവില്ല അപ്പേ. ഞാൻ പറഞ്ഞു നീ കർണാടകയിലേക്ക് പോകും, അല്ലെ തമിഴ്നാട്ടിലേക്ക് പോകും. അവൻ കർണാടകയിലേക്ക് പോവാൻ നോക്കി, തമിഴ്നാട്ടിലേക്ക് പോവാൻ നോക്കി, അവിടെ ഒക്കെ ഇതാണ്. ഇപ്പൊ കാനഡയിൽ എത്തി നിൽക്കുക ഡിഗ്രി കഴിയുമ്പോൾ. ഞാൻ പറഞ്ഞു ഈ ലോകത്തിന്റെ ഏത് മുക്കിലേക്ക് വേണമെങ്കിലും പറന്നോളൂ, എന്ത് ഐഡിയ ഉണ്ടെങ്കിലും വേണമെങ്കിലും സ്വന്തമായി കണ്ടെത്തിയിട്ട് ഇംപ്ലിമെന്റ് ചെയ്തോളൂ. നിങ്ങൾക്ക് അതിനുള്ള സാഹചര്യങ്ങളുണ്ട്.